അദ്ദേഹത്തിന്റെ മകനോട് ഉപദേശിച്ചു കൊടുക്കാൻ. വവസൈനൽ ഇൻസാന ബിവാലിദൈ ഹമലത ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ وفصاله في عامين ان اشكر لي ولوالديك الي المصير വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട യുവാക്കളെ, ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഉത്തരവാദിത്തമാണ്, മറക്കാൻ പാടില്ലാത്ത കടമയാണ്, ഏറ്റവും ഗൗരവമുള്ള കടമയാണ്. ആ കടമ എന്താണ്? പടച്ചിറബ് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് വസീയത്ത് ചെയ്യുകയാണ്. നിന്റെ ഉമ്മയും നിന്റെ ബാപ്പയും, നിന്റെ ഉമ്മയും നിന്റെ ബാപ്പയും നിന്റെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ്, നിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങളാണ്. പ്രസിദ്ധമായ ഒരു ഹദീസ് ഉണ്ട്, ചെറിയ പ്രായം തൊട്ട് നാം എപ്പോഴും കേൾക്കുന്ന ഒരു ഹദീസ് ആണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, ഈ ദുനിയാവിൽ ഞാൻ ആരോടാണ് ഏറ്റവും നന്നായി പെരുമാറേണ്ടത്? ഈ ദുനിയാവിൽ ഞാൻ ആർക്കാണ് ഏറ്റവും നന്നായി നന്മ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഉമ്മുക്ക് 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 എന്ന് മൂന്ന് തവണ പറഞ്ഞിട്ട് നാലാമത്തെ ചോദ്യത്തിന് പ്രവാചകൻ പറയുകയാണ്, അബൂക്ക് നിന്റെ വാപ്പയോടാണ് ഒന്നാമത്തെ സ്ഥാനവും രണ്ടാമത്തെ സ്ഥാനവും മൂന്നാമത്തെ സ്ഥാനവും നാലാമത്തെ സ്ഥാനവും ബാപ്പാക്കും ഉമ്മാക്കുമാണെന്ന് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഇസ്രായിലൂടെ അല്ല പറയുന്നു, വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയാ, ഒന്നാമത്തെ കടമയുടെ പ്രഖ്യാപനമാണ്. എന്നെയല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ പാടില്ല എന്ന് മനുഷ്യവംശത്തിന് ഞാൻ ഇതാ വിധിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ നിന്റെ കടമ എന്താണ്? വബിൽ വാലിദൈനി ഇഹ്സാനാ, നിന്റെ മാതാപിതാക്കളോട് നീ നന്മ ചെയ്യണേ എന്നതാണ് നിന്റെ രണ്ടാമത്തെ കടമ. എങ്ങനെയാണ് നന്മ ചെയ്യേണ്ടത്? ഇമ്മായ ബുലുഗൻ ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, അവരിൽ രണ്ടുപേരും നിന്റെ അടുത്തുണ്ടെങ്കിൽ ഏത് രൂപത്തിൽ? വാർദ്ധക്യ സഹജമായ രൂപത്തിൽ, വൃദ്ധന്മാരായ രൂപത്തിൽ, ഒന്നും തിരിച്ചറിയാത്ത രൂപത്തിൽ. മനുഷ്യന് രണ്ട് കാലഘട്ടമുണ്ട് പ്രിയപ്പെട്ടവരെ, ചെറിയ വയസ്സിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും വയസ്സിൽ. ചെറിയ കുട്ടികൾക്ക് അവർക്ക് എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. ഒരു പക്ഷെ അവർ വിസർജിച്ചത് തന്നെ എടുത്ത് വിസർജിച്ചു കഴിഞ്ഞാൽ അത് തന്നെ എടുത്ത് ശരീരത്തിൽ തേച്ചേക്കാം, ഒരു പക്ഷേ മൂത്രം എടുത്തിട്ട് സ്വന്തം വായിലേക്ക് നക്കിയേക്കാം. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചെറിയ കുട്ടികൾ ചെയ്തേക്കാം. ഇഴഞ്ഞു പോകുന്ന പാമ്പിനെ, പാമ്പിൻ കുഞ്ഞുങ്ങളെ എടുത്ത് വായിലിടാൻ അവർ തയ്യാറായേക്കാം. ഒരുപാട് അപക്വമായ കാര്യങ്ങൾ അവർ ചെയ്തേക്കാം. കാരണം ഈ ദുനിയാവ് എന്താണെന്ന് അവർക്കറിയില്ല, അതിന്റെ ദൂഷ്യഫലങ്ങൾ എന്താണെന്ന് അവർക്കറിയില്ല, അതിന്റെ പരിണിത ഫലങ്ങൾ എന്താണെന്ന് അവർക്കറിയില്ല. ഏതെങ്കിലും ഒരു അതിഥി വന്നിട്ട് നമ്മുടെ ചെറിയ മകനെ ഒന്നെടുത്താൽ ഒരു പക്ഷേ ആ അതിഥിയുടെ ശരീരത്തിലേക്ക് തന്നെ, ആ അതിഥിയുടെ കയ്യിലേക്ക് തന്നെ അവനൊരു പക്ഷെ കാഷ്ടിച്ചേക്കാം, മൂത്രിച്ചേക്കാം. കാരണം അതിന്റെ പരിണിത ഫലം എന്താണെന്ന് അവൻ അറിയില്ല. അഭിമാനം എന്താണ്, അന്തസ് എന്താണ്, പേഴ്സണാലിറ്റി എന്താണെന്ന് അവൻ മനസ്സിലാക്കിയിട്ടില്ല. അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവിതത്തിൽ രണ്ടാമത്തെ ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം ഏതാണെന്ന് അറിയുമോ? എല്ലാം അറിഞ്ഞതിന് ശേഷം, എല്ലാ വിവരങ്ങളും നേടിയതിനു ശേഷം ഒന്നും അറിയാത്തൊരവസ്ഥയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടുന്ന ഒരു കാലഘട്ടമുണ്ട്. സ്വന്തം മക്കളെ കണ്ടാൽ തിരിച്ചറിയാത്ത, സ്വന്തം ഭാര്യയെ കണ്ടാൽ തിരിച്ചറിയാത്ത, സ്വന്തം നാട് കണ്ടാൽ തിരിച്ചറിയാത്ത, സ്വന്തം വീട് പോലും തിരിച്ചറിയാത്ത, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ ഓർമ്മയില്ലാത്ത, മക്കളുടെ പേരുകൾ ഓർമ്മയില്ലാത്ത, ചെയ്യുന്നത് എന്താണെന്ന് ബോധമില്ലാത്ത, ബോധ്യമില്ലാത്ത ഒരു കാലഘട്ടം മനുഷ്യന് വരാനുണ്ട്. ആ കാലഘട്ടത്തെ പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത് അർദലിൽ ഉമർ എന്നാണ്. ആ അർദലിൽ ഉമറിലുള്ള വൃദ്ധന്മാരായ ആളുകൾ ഒരുപക്ഷെ മിനുസമുള്ള ടൈലിന്റെ മുകളിലും മാർബിളിന്റെ മുകളിലും കാർക്കിച്ചു തൂപ്പിയേക്കാം. ഒരുപക്ഷെ അവർ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ വെള്ളമൊഴിക്കാതെ പുറത്തേക്ക് വന്നേക്കാം. ഒരുപക്ഷെ അതിഥികളുടെ മുന്നിൽ വെച്ച് അപമാനമുണ്ടാക്കുന്ന വാക്കുകൾ പറഞ്ഞേക്കാം. ഒരുപക്ഷെ സന്ദർഭോചിതമല്ലാത്ത സംസാരങ്ങൾ നടത്തിയേക്കാം. മഹാവിഡ്ഢിത്തങ്ങളും അബദ്ധങ്ങളും പറഞ്ഞേക്കാം. ആ അവസ്ഥയിൽ, അർദലിൽ ഉമറിന്റെ അവസ്ഥയിൽ, വാർദ്ധക്യത്തിന്റെ അവസ്ഥയിൽ, കൈത്താങ് ആവശ്യപ്പെടുന്ന അവസ്ഥയിൽ നിന്റെ ഉമ്മയോ നിന്റെ ബാപ്പയോ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ പടച്ചിറപ്പിന്റെ കൽപ്പന എന്താണെന്നറിയുമോ? ഇമ്മായ ബുലുഗൻ ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുല്ലഹുമാ ഉഫ്, അവരോട് ചേ എന്ന വാക്ക് പോലും നീ പറഞ്ഞു പോകാൻ പാടില്ല. നീരസത്തിന്റെ ഒരു വാക്ക് പോലും അവരോട് നീ പറയരുത് എന്ന് പ്രപഞ്ചനാഥന്റെ കൽപ്പനയാണ്, അല്ലാഹുവിന്റെ കൽപ്പനയാണ്. പ്രിയപ്പെട്ടവരെ, റബ്ബത് പറയാൻ കാരണം എന്താണ്? നമ്മുടെ മക്കൾ കാണിക്കുന്ന വികൃതിക്ക് നാം അവരെ ശാസിക്കാറുണ്ട്. നമ്മുടെ മക്കൾ ഒരേ കാര്യം 100 തവണ ആവർത്തിച്ച് ചോദിച്ചാലും, വാഹനത്തിൽ പോകുമ്പോ അബി അതെന്താണ്, പാപ്പ അതെന്താണ്,
ഇതെന്താണ് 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 ഇതെന്താണെന്ന് 100,000 തവണ ആവർത്തിച്ച് ചോദിച്ചാലും 101-ാമത്തെ തവണയും മുഷിപ്പില്ലാതെ ദേഷ്യം പിടിക്കാതെ ആ മക്കളോട് കൊഞ്ചാൻ നാം ചെയ്യാറാണ്, ആ മക്കളോട് സംസാരിക്കാൻ നാം ചെയ്യാറാണ്. എന്നാൽ പ്രിയപ്പെട്ട നമ്മുടെ മാതാക്കൾ നമ്മ ഗർഭം ധരിച്ച നമുക്ക് മുലയൂട്ടിയ നമ്മുടെ എല്ലാം എല്ലാമായിരുന്നു ഒരു കാലത്ത്. ആ ഉമ്മയുടെ മടിയിലാണ് നാം കഷ്ടിച്ചത്, ആ ഉമ്മയായിരുന്നു നമ്മുടെ എല്ലാം. ആ ഉമ്മ വാർദ്ധക്യത്തിലെത്തിയാൽ അർദലിൽ ഉമറിലെത്തിയാൽ ഇതേ ചോദ്യം ഉമ്മ ചോദിക്കുമ്പോ, ഇതേ കാര്യങ്ങൾ ഉമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോ, ഇതേ അപക്വതകൾ ഉമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോ, ഉഫ് എന്നല്ല 1000 ഉഫുകൾ കൊണ്ട് 1000 ചേവാക്കുകൾ കൊണ്ടാണ് നാം ആ ഉമ്മയോട് പെരുമാറാറുള്ളത്, ആ വാപ്പയോട് പെരുമാറാറുള്ളത്. അതാണ് പടച്ചറബ് പറഞ്ഞത്. അങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ അവരിൽ നിന്നുണ്ടായാൽ ഫലാത്തുല്ലഹുമാ ഉഫ്, അവരോട് ചെയ്യുന്ന വാക്ക് പോലും നീ പറഞ്ഞു പോകാൻ പാടില്ല. അവരോട് നീ കയർക്കാൻ പാടില്ല. ഒരു പക്ഷെ അവർ രോഗികളായിരിക്കാം, മരുന്ന് കുടിക്കാൻ അവർ മറന്നു പോയേക്കാം, അവർ മരുന്ന് കുടിക്കില്ലായിരിക്കാം. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി 1000 രൂപയുടെ മരുന്ന് നീ വാങ്ങിച്ചു കൊടുത്താലും പിറ്റേ ദിവസം വരുമ്പോ ആ മരുന്നിന്റെ കടലാസ് അതുപോലെ തന്നെ ഉണ്ടായിരിക്കാം, ആ മരുന്നിന്റെ പെട്ടി അനങ്ങിയിട്ടുണ്ടാവില്ല, അവർ കഴിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ അവരോട് കയർക്കാൻ നിനക്ക് അവകാശമില്ല, അവരെ കുറ്റം പറയാൻ നിനക്ക് അവകാശമില്ല. നിനക്കറിയാവുന്നതിൽ ഏറ്റവും മാന്യമായ വാക്കുകൾ മാത്രമേ അവരോട് നീ പറയാൻ പാടുള്ളൂ, അവിടെയും അവസാനിച്ചില്ല. അവർക്ക് നീ ചിറക് വിരിച്ചു കൊടുക്കണം, നിന്റെ താഴ്മയുടെ ചിറകുകൾ. നീ വലിയ നിലയിലുള്ളവനായിരിക്കാം, ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് ബാലൻസ് നിനക്കുണ്ടാവാം, ആയിരക്കണക്കിന് അനുയായികൾ നിനക്കുണ്ടാവാം, നീ വലിയ നേതാവായിരിക്കാം, വലിയ തിരക്കുള്ളവനായിരിക്കാം. പക്ഷേ വീടിന്റെ പടി ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ, ആ ഉമ്മാന്റെ മുന്നിലെത്തിയാൽ, ആ ബാപ്പാന്റെ മുന്നിലെത്തിയാൽ, നീ ഒരു മകൻ മാത്രമാണ്, നീ ഒരു സന്താനം മാത്രമാണ്. അതുകൊണ്ട് ആ മകന്റെ സ്ഥാനത്ത് മകളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ഉമ്മാന്റെ മുന്നിൽ ബാപ്പാന്റെ മുന്നിൽ ചിറക് വിരിച്ചു കൊടുക്കാൻ നിനക്ക് കഴിയണം, താഴ്മയുടെ ചിറക് വിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. എന്നിട്ട് അവിടെയും തീർന്നില്ല, വകുല്ലി പറയുകയും ചെയ്യണം, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവേ, എന്റെ ഉമ്മയോടും വാപ്പയോടും നീ കരുണ കാണിക്കണേ റബ്ബേ, അവരോട് നീ മുഹബ്ബത്ത് കാണിക്കണേ റബ്ബേ, സ്നേഹം കാണിക്കണേ റബ്ബേ. കമാ റബ്ബയാനി സഗീറാ, എപ്രകാരമാണോ എന്റെ ശൈശവത്തിലും എന്റെ ബാല്യത്തിലും എന്റെ കൗമാരത്തിലും അവരെന്നോട് കരുണ കാണിച്ചത്, അപ്രകാരം അവരോട് നീ കരുണ കാണിക്കണേ റബ്ബേ എന്ന് അല്ലാഹുവിനോട് നീ പ്രാർത്ഥിക്കുകയും ചെയ്യണം. എത്ര സുന്ദരമായ രീതിയിലാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മയോടും ഉപ്പയോടുമുള്ള കടമ വിശദീകരിച്ചത്. ഷേക്സ്പിയർ പറഞ്ഞതുപോലെ, ഉമ്മയും മകനും തമ്മിൽ കോഴിക്കുഞ്ഞു മുട്ടത്തോടും തമ്മിലുള്ള ബന്ധമല്ല. കോഴിക്കുഞ്ഞു മുട്ടത്തോടും തമ്മിലുള്ള ബന്ധം എന്താ? ഒരു കോഴി ഇങ്ങനെ മുട്ടത്തോടുന്ന് വിരിഞ്ഞ് ആ കോഴി വലുതായി ഇങ്ങനെ കൊക്കരിക്കാനൊക്കെ തുടങ്ങുമ്പോ കുറെ കാലം കഴിഞ്ഞിട്ട് എവിടെ എന്റെ മുട്ടത്തോടെന്ന് പറഞ്ഞ് അന്വേഷിച്ചു വരുമോ? ഇല്ല. കോഴിക്കുഞ്ഞു മുട്ടത്തോടും തമ്മിലുള്ള ബന്ധം അത് വിരിയുന്നതോടുകൂടി അവസാനിച്ചു. അങ്ങനെയാണ് ഷേക്സ്പിയർ പറഞ്ഞു വെക്കുന്നത്. എന്താണ്? കോഴിക്കുഞ്ഞു മുട്ടത്തോടും തമ്മിലുള്ള ബന്ധം മാത്രമേ ഉമ്മയും മക്കളും തമ്മിലുള്ളൂ. എന്നാൽ ഇസ്ലാം പറയുന്നത് അതല്ല. റിദല്ലാഹു ഫീ റിദൽ വാലിദൈൻ വസുഹ്തുല്ലാഹു ഫീ സുഹ്തുൽ വാലിദൈൻ. അള്ളാഹുവിന്റെ തൃപ്തി നിന്റെ മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിന്റെ വെറുപ്പ് നിന്റെ മാതാപിതാക്കളുടെ വെറുപ്പിലാണ്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ ഓഫീസാലുഹു ഫിഅയ്മൈൻ. വേദനക്ക് മുകളിൽ വേദന സഹിച്ചിട്ടാണ് ഉമ്മ അവനെ പ്രസവിച്ച. ആ ആയത്തിന്റെ വാക്കുണ്ടല്ലോ, വളരെ കൃത്യമാണ് അത്. ഈ ഇരിക്കുന്ന ആളുകൾക്കല്ല കൂടുതൽ മനസ്സിലാവുക, മറക്കപ്പുറത്തിരിക്കുന്ന ആളുകൾക്കാണ് അവഹന ലാല അവഹൻ കൃത്യമായി മനസ്സിലാവുക. ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഒരു പെണ്ണിന് ഒഴിവാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ? എന്തൊക്കെയാണ്? പലപ്പോഴും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, പലപ്പോഴും കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പേരെന്താന്ന് തീരുമാനിക്കുന്ന വാപ്പാരാണ് അല്ലേ? ആ കുട്ടി ഏത് സ്കൂളിൽ പഠിക്കണം തീരുമാനിക്കുന്ന വാപ്പാരാണ്, ആ കുട്ടി എന്ത് പഠിക്കണം തീരുമാനിക്കുന്ന വാപ്പമാരാണ്. പക്ഷേ ഉമ്മ സഹിക്കുന്നതിന്റെ 10-ൽ 1 ബുദ്ധിമുട്ട് വാപ്പക്കുണ്ടോ? നമ്മുടെയൊക്കെ ഭാര്യമാർ ഗർഭിണികളായി കഴിഞ്ഞാൽ, ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ അവരനുഭവിക്കുന്ന പ്രയാസത്രയാണ്. സാധാരണഗതിയിൽ ചെറുപ്പം തൊട്ടേ അവർ കിടന്നിരുന്ന ഒരു പൊസിഷൻ ഉണ്ടാവും. ചില ആളുകൾ ചെരിഞ്ഞാണ് കിടക്കുക, ചില ആളുകൾ കമിഴ്ന്നാണ് കിടക്കുക, ചില ആളുകൾ മലർന്നാണ് കിടക്കുക, ചില ആളുകൾ മതിലിനോട് പറ്റിയിട്ടാണ് കിടക്കുക. ഒരാൾക്ക് ഓരോ കംഫർട്ടാണല്ലോ. ഗർഭം ധരിക്കുന്നതോടുകൂടി ഡോക്ടർ പറയും എങ്ങനെ കിടക്കണം, അങ്ങനെ കിടന്നോണം, കമിഴ്ന്നൊന്നും തോന്നിയതുപോലെ കിടക്കാൻ പറ്റൂല, മറിഞ്ഞും തിരിഞ്ഞും കിടക്കാൻ പറ്റൂല, ഡോക്ടർ പറയുന്ന പോലെ കിടന്നോണം. ഇഷ്ടപ്പെട്ട പല ഭക്ഷണങ്ങളും അന്ന് തൊട്ട് വേണ്ടാതാവുകയാണ്. പല ഭക്ഷണങ്ങളും കഴിക്കാൻ തോന്നാൻ, കഴിച്ചു കഴിഞ്ഞാൽ ഛർദി വരാൻ,
ഒരു പേന കയ്യിൽ നിന്ന് താഴേക്ക് വീണാൽ പൂർണ്ണ ഗർഭിണികളാണെങ്കിൽ അതൊന്ന് കുനിഞ്ഞെടുക്കാൻ അവരെ കൊണ്ട് പറ്റോ? ആരെങ്കിലും വിളിക്കണം. ഒന്നത് ഒരു പേന താഴെ നിന്ന് എടുത്ത് കയ്യിലേക്ക് കൊടുക്കാൻ എത്രമാത്രം പ്രയാസമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അതാണ് പറഞ്ഞത്, വേദനയ്ക്ക് മുകളിൽ വേദന അനുഭവിച്ചിട്ടാണ് നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ചത്. അവിടെയും അവസാനിച്ചില്ല. ആ വേദന തീരുന്നത് അതിനേക്കാൾ വലിയ വേദനയിലാണ്, അതിനേക്കാൾ വലിയ വേദനയിലാണ്. റസൂലുള്ളാഹിന്റെ സദസ്സിലേക്ക് ഒരാൾ വന്നു, വയസ്സായ ഉമ്മ, ഇല്ലും തൊലിയുമായി മെലിഞ്ഞുണങ്ങിയ ഉമ്മ അയാളുടെ തോളത്തുണ്ട്. റസൂലുള്ളാഹിനെ ചോദിച്ചു, റസൂൽ ഞാൻ വരുന്നത് വളരെ ദൂരത്തു നിന്നാണ്, എത്രയോ ദൂരം മരുഭൂമിയിലെ കനൽപദങ്ങൾ താണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്, എന്നിട്ട് എന്റെ ഉമ്മാനം കൊണ്ട് ഞാൻ ഹജ്ജ് ചെയ്തുതാ ഈ തോളത്തിരുത്തിയിട്ട് മിനയിൽ നിന്ന് മുസ്ദലിഫയിലേക്കും മിനയിൽ നിന്ന് അറഫയിലേക്കും അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്കും മുസ്ദലിഫയിൽ നിന്ന് ഹറമിലേക്കും എല്ലാം മാറി മാറി ഞാൻ നടന്നു എന്റെ ഉമ്മയെയും തോളത്തിരുത്തി. റസൂലെ, എന്റെ ഉമ്മാനോടുള്ള കടപ്പാട് എനിക്ക് തീർന്നോ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മറുപടി എന്താണെന്നറിയോ? ഇല്ല, നിന്നെ പ്രസവിക്കുമ്പോ നിന്റെ ഉമ്മയുടെ തൊണ്ടയിൽ നിന്നൊരു ശബ്ദം വന്നിട്ടുണ്ട്. ആ ശബ്ദം ഒരു തട്ടിലും, ഇങ്ങനെ നീ ഒരു 100,000 തവണ ചെയ്തിട്ട് അത് മറുതട്ടിലും വെച്ചാൽ ആ ശബ്ദമാണ് തൂങ്ങി നിൽക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊടുത്തുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അന്ന് പ്രവാചകൻ ഒരു ഗൈനക്കോളജിസ്റ്റ് ആയിട്ടല്ല, എത്രമാത്രം പ്രസവിക്കുമ്പോൾ ഒരു പെണ്ണ് അനുഭവിക്കുന്ന വേദനയുണ്ട് എന്ന് ഗൈനക്കോളജി പഠിച്ചിട്ടല്ല റസൂലും മനസ്സിലാക്കിയത്, അല്ലാഹുവിന്റെ വഹീ പ്രകാരമാണ്. 40 മെല്ലുകൾ ശരീരത്തിൽ നിന്ന് ഉറങ്ങി പൊട്ടുന്ന വേദനയുമായാണ് ഓരോ ഉമ്മയും ഓരോ മക്കളെയും പ്രസവിക്കുന്നത്. എന്നിട്ട് ആ പ്രസവം കഴിഞ്ഞാൽ ചെറിയൊരു മയക്കം അവർക്കുണ്ടാവും. ആ മയക്കം കഴിഞ്ഞ് കുട്ടികൾ അവരുടെ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോ അവരെന്താണ് അവർക്ക് തോന്നുക? 9 ചില്ലറ ദിവസവും എന്നിട്ട് കഷ്ടപ്പെടുത്തിയിട്ട് ഇത്രത്തോളം എന്നെ വേദനിപ്പിച്ചിട്ട് പുറത്തേക്ക് വന്ന ഈ സാധനത്തിന് ഞാനൊന്ന് ഞെരടട്ടെ എന്ന് പറഞ്ഞ് ഞെരിടോ? പ്രിയപ്പെട്ടവർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ചെവിയിലേക്ക് ഒരു പ്രാണി പോയി ഇരിക്കുക, എന്നിട്ട് 2-3 ദിവസം അതങ്ങനെ അവിടെ കിടന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി വേദനിച്ചാകെ പ്രയാസപ്പെട്ട് അവസാനം ഈയണ്ടിന്റെ അടുത്ത് പോയി. ഈയണ്ടി പറഞ്ഞു, അതിന് ജീവനുണ്ട്, അത് ചത്തിട്ടില്ല, അതുകൊണ്ടാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ആ പ്രാണിനോട് ഇങ്ങനെ അരിശം മൂത്തിട്ടുണ്ടല്ലോ. അവസാനം ഈയണ്ടി ആ പ്രാണിനെ എടുത്തിട്ട് ജീവനോടെ നിങ്ങൾ മുന്നിൽ വെച്ചരാണ്. എന്താ നിങ്ങൾ ചെയ്യുക? 1000 ഗാന്ധി ഒരുമിച്ചുള്ള പേഴ്സണാലിറ്റി ആണെങ്കിലും ഒറ്റയടിക്ക് അതിനെ കൊന്നളിയും, അല്ലെങ്കിൽ കൂടുതൽ സൈക്കാണെന്നുണ്ടെങ്കിൽ അതിന്റെ കാലൊക്കെ ഇങ്ങനെ ഓരോന്ന് പറിച്ചെറിഞ്ഞിട്ട് നീ 3 തന്നെ അനുഭവിച്ചില്ലേ, എന്റെ ഇതെന്റെ ഉറക്കിന്, ഇതെന്റെ ഭക്ഷണത്തിന്, ഇങ്ങനെ പറഞ്ഞാൽ അതിന്റെ കാലുകൾ പറിച്ചു പറിച്ച് കൊന്നളിയും. ഞാനിത് പറയാൻ കാരണം എന്തറിയോ? മാതാപിതാക്കളോടുള്ള കടമ വിശദീകരിക്കുമ്പോ ഒരു കൗമാരക്കാര സദസ്സിൽ ഇതിങ്ങനെ ഈ ഉദാഹരണം പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യാന്ന്, അപ്പൊ ബേക്കുന്ന ഒരുത്തനെ എണീറ്റിട്ട് പറഞ്ഞാണ്, അങ്ങനെങ്ങാനും ആ പ്രാണി എന്റെ കയ്യിൽ കിട്ടിയാൽ അതിന്റെ ഓരോ കാലും ഞാൻ പറിച്ച്, 1 പറിച്ച് 2 പറിച്ച് 3 പറിച്ച് അങ്ങനെ ഓന് എളുപ്പത്തിൽ മരിക്കണ്ട, ഞാൻ അനുഭവിച്ച വേദനക്ക് ഓനും അനുഭവിച്ചിട്ട് മരിച്ചാൽ മതി. ഇത് മനുഷ്യന്റെ മനസ്സാക്ഷിയാണ് പ്രിയപ്പെട്ടവരെ. ആ മനസ്സാക്ഷി മാറി നിൽക്കുന്നത് ഒരൊറ്റ സ്ഥലത്ത് മാത്രമാണ്, മാതൃത്വത്തിന്റെ സ്ഥലത്ത്, ഉമ്മ എന്ന വികാരത്തിന്റെ സ്ഥലത്ത്, മാതൃത്വം എന്ന വികാരത്തിന്റെ സ്ഥലത്ത് മാത്രമാണ് ആ ഒരു സംഗതി, ആ ഒരു വികാരം മാറി നിൽക്കുന്നത്. സുബ്ഹാനല്ലാഹ്. 9 വേദന മുഴുവൻ ആ കുഞ്ഞിന്റെ ഓമനത്വം തുളുമ്പുന്ന മുഖം കാണുമ്പോ ആ ഉമ്മ മറക്കാൻ, അവിടെ നിന്നങ്ങോട്ട് മുലയൂട്ടാണ് 2 വർഷത്തോളം മുലപ്പാല് കൊടുത്ത് കുട്ടിയുടെ ഓരോ അനക്കങ്ങളും, 1 മാസം കഴിയുമ്പോ അത് നന്നായി ചിരിക്കാൻ തുടങ്ങുമ്പോ, ദിവസങ്ങൾ കഴിഞ്ഞ് അത് നന്നായി കണ്ണു തുറക്കാൻ തുടങ്ങുമ്പോ, കണ്ണു തുറന്നിട്ടൊന്ന് ഉമ്മാനെ നോക്കാൻ തുടങ്ങുമ്പോ ഭർത്താവിനെ വെച്ചിട്ട് പറയണം, ഇതാ നോക്കിയേ ഇവിടെ നോക്കുന്നുണ്ട്, ഇവൻ നോക്കാണ്, എന്നെ തന്നെ നോക്കുന്നുണ്ടോ, എന്നെന്ത് ഇഷ്ടമാണ് അവന്, അല്ലെങ്കിൽ എന്നെന്ത് ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ആ കുഞ്ഞ് ഉമ്മാനെന്ന് വിളിക്കുന്ന ആ ദിവസം ഉണ്ടല്ലോ, ഒരു ഉമ്മയുടെ ജീവിതത്തിൽ അവരേറ്റവും കൂടുതൽ ആനന്ദം അനുഭവിച്ച ദിവസമാണത്, ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ച ദിവസം തന്റെ സ്വന്തം കുഞ്ഞ് ഉമ്മാന്ന് വിളിച്ച ദിവസം. അവിടെ നിന്നങ്ങോട്ട് ഓരോ പുലർച്ചയിലും അവരെഴുന്നേൽക്കുന്നത് ആ കുഞ്ഞിന്റെ നാവിൽ നിന്ന് ഉമ്മാന്നുള്ളൊരു വിളി കേൾക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ. അവിടെ നിന്നങ്ങോട്ട് ആ കുട്ടിയുടെ ഓരോ ചലനങ്ങളും അവൻ ഇരിക്കാൻ തുടങ്ങുമ്പോ അത് അവർക്ക് വലിയ വാർത്തയാണ്, അവനൊന്ന് ഇഴയാൻ തുടങ്ങുമ്പോ അവർക്ക് വലിയ വാർത്തയാണ്, മെല്ലെ മെല്ലെ പിച്ചവെച്ചവൻ നടക്കാൻ തുടങ്ങുമ്പോ അവന്റെ കൈ പിടിച്ചിട്ട് ഒരുപാട് പ്രതീക്ഷകളോടെ ആ കുഞ്ഞിനെ അവരെങ്ങനെ നടത്തുകയാണ്. അവനങ്ങനെ നടന്ന് പിച്ചവെച്ച് ശൈശവത്തിലും ബാല്യത്തിലും അവന്റെ വികാര വിചാരങ്ങളെ, അവന്റെ ചാവല്യങ്ങളെ ഏറ്റവും നന്നായി തൊട്ടറിയുന്ന അവന്റെ ഉമ്മയും വാപ്പയും. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ മറന്നുപോയ ചില സന്ദർഭങ്ങളുണ്ട്. എന്താണെന്നറിയോ? ഉമ്മയും വാപ്പയും അപ്പുറത്തും ഇപ്പുറത്തും കടന്നിട്ട് നമ്മുടെ 2 കവിളിലേക്ക് അവരൊരുമിച്ച് ഉമ്മ വെച്ച
ആ ദിനങ്ങൾ നാം മറന്നുപോയിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്നേഹങ്ങളും, ആ സ്നേഹവും സുരക്ഷയും തലോടലൊന്നും എന്റെ പ്രിയപ്പെട്ടവരെ ദുനിയാവിൽ വേറെ എവിടെയും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ആ ഉമ്മയുടെയും വാപ്പയുടെയും നടുവിൽ കിടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞ് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം അനുഭവിക്കുന്നത്. സൈക്കോളജിസ്റ്റുകൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സമയം കിടക്കാൻ അവസരം ലഭിച്ച കുട്ടികൾ അതിബുദ്ധിമാന്മാരായി വളരും, വളരെ സ്മാർട്ടായി വളരും, ജീനിയസ് ആയി വളരും. കാരണം ആ ഉമ്മയുടെയും വാപ്പയുടെയും ചൂടും ചൂരും അവർക്ക് നൽകുന്ന ആനന്ദവും ലാളനയും താരാട്ടും ചെറുതൊന്നുമില്ല. അവിടുന്ന് ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും നാം മാറുമ്പോ ആ ഉമ്മയുടെയും വാപ്പയുടെയും ഇടയിൽ നിന്ന് നാം എഴുന്നേൽക്കുകയാണ്. ഇടയിൽ നിന്ന് മാത്രമല്ല, അവരുടെ ഹൃദയത്തിൽ നിന്നും നാം എഴുന്നേൽക്കുകയാണ്. അവരെ ചോദ്യം ചെയ്യാൻ, അവരോട് കയർക്കാൻ, അവരെ കുറ്റം പറയാൻ, അവരോട് അവകാശങ്ങൾ പറയാൻ മാത്രം ഞാനും നിങ്ങളും പ്രാപ്തി നേടുകയാണ്. പ്രിയപ്പെട്ടവരെ, പല ഉപ്പമാരുടെയും പല ഉമ്മമാരുടെയും കഥകളും കഥനങ്ങളും